ലോ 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 ലോ. ഗൈസ്, അപ്പോൾ ഇന്നലെ രാത്രി എന്നെ പോലീസുകാരൻ വിളിച്ചു. ഞാൻ എന്തിനെന്ന് ചോദിക്കുന്നതിന് മുമ്പ് എന്നെ സാറ് പറഞ്ഞു, എടാ നീ വേഗം പോലീസ് സ്റ്റേഷനിൽ വരണം, നാളെ വന്നാൽ മതി, ഇന്ന് നീ ഇറങ്ങിക്കോ, നാളെ നീ വരണമെന്ന്. ശരി സാറെന്ന് വിചാരിച്ചു. അത് എനിക്ക് വല്ല പണി കിട്ടിയത് ഞാൻ ആലോചിച്ചേ. അപ്പം വേഗം പോവാന്ന് മട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേസ്. അപ്പം ഞാൻ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. ഈ വേഷത്തിൽ പോകാൻ പറ്റില്ലല്ലോ കേസ്. എപ്പൊടി ബംഗാളിയെ പോലെ ഇരിക്കണം. അപ്പം ഞാൻ വാഷ്റൂമിൽ പോട്ട്. ഇവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു അത്? അതാണല്ലോ എൻ്റെ റൂമിൻ്റെ അരി എനിക്കാണ്. പക്ഷേ എൻ്റെ വീട്ടിൻ്റെ അരി എനിക്കാണോടാ കേസ്. എന്താ ചെയ്യാനാ? തോക്കൊക്കെ എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അയ്യോ ചെറുക്കനെ ഉണ്ടാക്കാറ് കേസപ്പോൾ ഇനി കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാം കേസൊക്കെ. കേസപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി നല്ല കിടിലം കണ്ണാടിയൊക്കെ വെച്ച് വന്നിരിക്കുകയാണ് കേസ്. അപ്പം നമുക്ക് നേരെ വണ്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി. ഞാൻ ഇങ്ങനെ ഇറങ്ങി ഫുഡൊന്നും കഴിച്ചില്ല കേസ്. ഫുഡൊക്കെ അവിടെ വെച്ച് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി കേസ്. ടി വിയുടെ കാര്യം നോക്കണ്ട, ടി വി അടിച്ചു. ഞാൻ ഒരു ദിവസം ക്രിക്കറ്റൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അവർ നേരെ കളിച്ചില്ല. അപ്പം എനിക്ക് ദേഷ്യം വന്ന് റിമോട്ട് എടുത്ത് ടി വിയുടെ മണ്ടയിൽ കൂടെ കൊടുത്തു. ടി വി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഗാരേജിൻ്റെ അടുത്ത് വണ്ടി എടുക്കട്ടെ. വണ്ടി ആരും കണ്ടിട്ടില്ല. ഇതാണ് എൻ്റെ വണ്ടി കേസ്. പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ടായിരുന്നു തോന്നുന്നു. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല ഈ പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ടാണെന്ന്. ഇവിടെ നിന്ന് ലംബോർഗിനി തിരിയാനുള്ള ഇതുവഴി കൂടെ കിക്കടിക്കാൻ പറ്റിയിട്ട്. അയ്യോ ഹെൽമെറ്റ് വെക്കട്ടെ, വണ്ടി എടുക്കട്ടെ, ഹെൽമെറ്റ് വെക്കട്ടെ. ഹെൽമെറ്റ് വെച്ച് എടാ നീങ്ങടാ. എങ്ങോട്ടായിരുന്നു പോലീസ് സ്റ്റേഷൻ? എത്തി കേസ്. പോലീസ് സ്റ്റേഷൻ എത്തി. വണ്ടി മര്യാദയ്ക്ക് വളയ്ക്കാം. അയ്യോ ഇവിടെ വണ്ടികളൊന്നും കാണാനില്ലല്ലോ പോലീസ് സ്റ്റേഷനിൽ. അയ്യോ ചെന്ന് ഇടിച്ച് കയറ്റില്ല. അവിടെയില്ല. അവിടെ ഇരുന്നോളാം കേട്ടോ ചക്കര കൂട്ട. ഇതിപ്പോൾ ഹെൽമെറ്റൊക്കെ വലിച്ചെറിയാണ്. സാറിൻ്റെ അടുത്ത് നിന്ന് എന്തിനാണ് പ്രശ്നം ചോദിക്കാൻ കേസ്. ട്വിങ് സാറേ ഇടിക്കുകയൊന്നും ചെയ്യില്ല, ഞാൻ പാവമാണ്. അപ്പോൾ പോലീസ് എന്നെ വിളിച്ചെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങേര് പറയണേ ഈ ബീച്ച് റോഡ്, നമുക്കവിടെ ഒരു ബീച്ച് റോഡുണ്ട്. അപ്പോൾ നമ്മളെ സിറ്റിയിൽ നല്ല ബീച്ചാണ്. അപ്പോൾ ആ ബീച്ചിൻ്റെ അവിടെ ഒരു ലംബോർഗിനി ഒരുത്തൻ കൊണ്ടുവരും. അത് കൈമാറാനല്ല, അവൻ്റെ അടിച്ച് എടുക്കാനാണ്, അവൻ്റെ ഇത് പിടിച്ച് വാങ്ങാനാണ്. അപ്പം അവൻ്റെ ഇത് പിടിച്ച് വാങ്ങിച്ച് അത് സ്റ്റേഷനിൽ കൊണ്ടുവരാനാണ് പറയുന്നത്. ഒരു പച്ച കളർ ഇതേപോലെ. അവിടെ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പോയി കേസ്, എല്ലാം പോയി. അതെന്തോ കാണുന്ന ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ അവിടെ നിന്ന് പിടിക്കാൻ പറ്റത്തില്ല നമുക്ക്. അപ്പോൾ അതിന് മുമ്പ് എന്നെ പിടിക്കണം. അപ്പോൾ സാറ് പറഞ്ഞിരിക്കണം ഇവിടെ ഒരു മഞ്ഞ പോലീസ് വണ്ടി ഉണ്ടെന്നാണ്. അപ്പം ഞാൻ അത് തൊപ്പി കണ്ടുപിടിക്കട്ടെ. അതാണ് എൻ്റെ ജോലി. ഇവിടെ നിന്ന് എന്നെ കാണും കേസ്. ഞാൻ കണ്ടുപിടിച്ചിട്ട് കാണിക്കാം കേസ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നപ്പം പോലീസ് വണ്ടി കിട്ടി. അതിൻ്റെ ഇടയിൽ ഇതാ കിടക്കണം മഞ്ഞ പോലീസ് കേസ്. ഫൈനലി മഞ്ഞ പോലീസ് വണ്ടി കിട്ടിയിരിക്കുന്നു. ഇത് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതിന് ഭയങ്കര സൈറൻ കേസ്, ഭയങ്കര ശബ്ദം. വണ്ടി നൈസുണ്ട്. ഇവിടെ നിന്ന് ബീച്ച് റോഡിലോട്ട് കുറച്ച് ദൂരമുണ്ട് കേസ്. എൻ്റെ വണ്ടി അവർ നോക്കിക്കോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വേടെ
ചേട്ടാ ചേട്ടാ ഇത് നീങ്ങോ? വരി നേരെ ഓവർടേക്ക് അല്ലേ? ഞാൻ ഫയറിനടിച്ചോണ്ട് വരണം. നീങ്ങിയാണ് ഇതോടെ എന്തൊക്കെ കാണിക്കുന്നു. അത് മാറടാ. മാറുകൊണ്ടോ നമുക്ക് വിട്ടു പോകാൻ. ഇതാ വേറെ ഇത് അങ്ങ് എത്തിയിട്ട് കാണിക്കാം. അയ്യോ അങ്ങ് എത്തിയിട്ട് കാണാം. ഗൈസ് കുറേ നേരത്തെ യാത്രയിൽ ബീച്ച് റോഡ് കണ്ടു. ബീച്ച് റോഡ് പെണ്ണുമുളത്ത് നീങ്ങോ? അവസാനം ഇത് എൻ്റെ തലയില്ല. എൻ്റെ തലയിലാവില്ലേ, വലിയ സണ്ടി എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഓക്കെ ഇതല്ല, ഈ പോണില്ല. ഇനി സമയമാവണതേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തടേ ഇവൻ തന്നെ. എനിക്ക് ഡൗട്ടുണ്ട്, ഇവൻ തന്നെ തോന്നുന്നു. ഇവല്ല ഇവർ പറഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവല്ല. വണ്ടി നമുക്ക് ഇങ്ങോട്ടൊക്കെ തെറ്റിക്കും. വണ്ടി വരുന്ന വെയിറ്റ് ചെയ്യാം. വണ്ടി വരുമ്പോൾ ഞാൻ കാണിക്കാം ഉറപ്പ്. ദൂരം അവൻ പോണ്. അവനെ എനിക്ക് കിട്ടിന്. ഇപ്പം അവനെ പിടിക്കും. ഓക്കെ നില്ലൂടെ അപ്പോൾ ഇതിന് ഇടിച്ച് ക്രാക്കൊന്നും ആക്കല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ക്രാക്കായി വേറെ തന്നെ വന്നില്ലേ. ഈ വണ്ടി മാത്രം മതി. ഇപ്പോൾ വേറെ ലംബോർഗിനികൾ പോടാ. എനിക്ക് ഇവനെ മതി. ഇവനാണ് കേസ് ആൾ. ഇവനെ പിടിക്കാനും പറ്റുന്നില്ല. നിനക്ക് എന്നെ അറിഞ്ഞൂടാ. അയ്യോ എൻ്റെ വണ്ടി ടക്കാൻ നിൽക്കണല്ലോ. ഈ പോലീസ് വണ്ടിയുടെ കാര്യം ഇല്ല. ഇപ്പം ശരിയാക്കി ഇത് കുറച്ചൊന്ന് ഫുള്ളോട്ട് കയറ്റാം. അയ്യോ കുറച്ചു നേരം കാത്തു നിന്നിട്ടാണ് നീ വന്ന്. നീ പോകൂലെന്ന് എനിക്കറിയാം. നീ കള്ളനല്ലേടാ. എടാ കള്ള, നീ കാറും എടുത്തോണ്ട് പോകണടാ. ഞാൻ പിടിച്ചടാ. നീ അവനെ വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേസ്. അപ്പം നമുക്ക് ഈ വണ്ടി മാത്രം കൊണ്ട് സ്റ്റേഷനിലിടാം. എന്നിട്ട് സാറെന്തര പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വേഗം വിട്ടെത്തിക്കുക. കൊള്ളാം കേട്ടോ. കാറ് കയ്യിൽ പിടിച്ചാലൊന്നും കിട്ടില്ല. ഓ ഇതിന് വണ്ടി എന്ത് ചെയ്യും? കുറച്ചല്ലേ പൊട്ടിയുള്ളൂ, കുഴപ്പമില്ല. ഇനി ആ സ്റ്റേഷനിലെത്തിയിട്ട് കാണാം കേസ്. അയ്യോ ഗൈസൊക്കെ നമ്മൾ സ്റ്റേഷനിലെത്താറായതോ. ആ കാണാനാണ് സ്റ്റേഷൻ. ഇതോ അവിടെ ഓടി. ഞാനൊരു പാവം. ഗൈസൊക്കെ നമ്മൾ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇതോ ആ കാണുന്ന നമ്മൾ ആക്റ്റീവാണ്. ഈ ഡ്രിഫ്റ്റ് അടിച്ച് കൊണ്ട് ഒതുക്കി വയ്ക്കാം ഗൈസ്. അയ്യോ വണ്ടി ഒന്ന് നമ്മൾ സ്റ്റേഷനിൽ വണ്ടി ഒതുക്കിയിട്ടുണ്ട്. നമുക്ക് സാറിൻ്റെ അടുത്ത് ചെന്ന് പറയാം. ചെന്ന് പറയാം സാറ് നമ്മൾ സാധനം ഇവിടെ എത്തിച്ചിട്ടുണ്ടെന്ന്. സാറേ ഗൈസ് അപ്പോൾ എനിക്ക് ഈ പോലീസുകാരനെ ചെറിയൊരു ഡൗട്ടുണ്ട് കേട്ടോ ഗൈസ്. കാരണം ഇയാളൊരു കാറ് ഒപ്പിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഒപ്പിച്ചുകൊണ്ടല്ല, ആ ബീച്ച് റോഡിൽ നിന്ന് ഒരു കാറ് വരും, അത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ വിചാരിക്കും ഇങ്ങേര് ഈ കാറ് എന്തോ കള്ളക്കടത്തിന് ഉപയോഗിച്ച കാറാണ്, അതുകൊണ്ടായിരിക്കും പിടിച്ചോണ്ട് വന്നതെന്ന്. പക്ഷേ ഗൈസ് അതല്ല. ഇയാൾ ഈ കാറിനെ ഓൾട്ടർ ചെയ്ത് മഞ്ഞ കളറാക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഓഫ് റോഡ് വണ്ടിയാക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഇങ്ങേര്. ഇതിലെന്തോ എനിക്കൊന്ന് ചെറുതായിട്ട് ചതിയല്ല, എന്തോ ഒരു ദുരൂഹത കാണുന്നുണ്ട്. ഇയാൾ എന്തിനായിരിക്കും ഓൾട്ടർ ചെയ്യാൻ പറഞ്ഞത്? എനിക്ക് ഡൗട്ടില്ലാതില്ല. നമുക്കിവിടെ അടുത്തൊരു സെൻറ്ററുണ്ട്. എന്തായാലും ഇങ്ങനെ പറഞ്ഞല്ലേ, നമുക്ക് ചെന്ന് ചെയ്യാം. പൈസയൊക്കെ ഇങ്ങനെ തന്നെ ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോ ആ കാണുന്ന ആ ഓൾട്ടറിങ് സെൻറ്റർ വണ്ടി നമുക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കി തരും.
ഇവിടെ വണ്ടികളൊന്നും ഇല്ലേ? ഞാൻ ഇതിനുമ്പ് വരുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി കാണും, ഇഷ്ടം പോലെ. നമ്മളെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ആളെവിടെ നോക്കട്ടെ. ഇവിടെ തന്നെ കാണാം. ഈ ചേച്ചി എടുത്ത് ചോദിച്ചു നോക്കാം. ചേച്ചിയേ, ചേച്ചി ചെവി ആട്ടൂടെ ചേച്ചി? ചേച്ചി പോയി. ഇവിടെ ഉള്ളതല്ല. ഇവിടെ ആരില്ലേ? കട അടച്ചിട്ട് പോയ ശരി. ആരെയും കാണില്ലല്ല. ചേച്ചി എടുത്ത് തന്നെ പറയാം. ചേച്ചി ചേച്ചി ഇന്നെ ലൈൻ അടിക്കാൻ വന്നതല്ല. സോറി, ഒന്നും പറഞ്ഞില്ല. ചേച്ചി ചേച്ചി ഞാൻ അവിടെ ഒരു വണ്ടി കൊണ്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. എന്തൊരു പെണ്ണും പിള്ള കാണിക്കണേ. ചേച്ചി അവിടെ വണ്ടി ഞാൻ കൊണ്ടിട്ടിരിക്കുകയാണ്. അതിനെ മഞ്ഞ കളർ പെയിൻറ്റ് പിടിച്ച് ഓഫ് റോഡാക്കി തരണം. ഓക്കെ, മനസ്സിലായാ? അത് തന്നെ ഏസപ്പോൾ നമ്മളുടെ അടുത്ത് ഉച്ചയ്ക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്കല്ല, ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. വണ്ടി തൊലച്ച് തരാം. തൊലയ്ക്കാന്നൊക്കെ എന്തൊക്കെ പറയണത്. ഓൾട്ടർ ചെയ്ത് നശിപ്പിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഉച്ചയ്ക്ക് ഒന്ന് നോക്കാം ഗൈസ്. ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നു. ചേച്ചി ഇപ്പോഴും അവിടെ തന്നെ നടക്കുന്നു. എനിക്ക് എന്നോടേ അപ്പാ ഇവിടെ എന്തൊക്കെ കാണുന്നുണ്ട് ഗൈസ്. എടേ എന്തോ ഒരു മഞ്ഞ കളറിൽ. എടേ ഈ വണ്ടി എന്ത് ഇങ്ങനെ ഇരിക്കണേ? ഇവിടെ നമ്മൾ കൊടുത്ത വണ്ടി. എടാ ലംബോർഗിനി. ഇതേത് വണ്ടി? ഇത് വേറെ അതോ ഓർഡർ കൊടുത്ത വണ്ടിയാണെന്ന്. മഞ്ഞ വണ്ടി തൊലച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. എനിക്ക് ഈ വണ്ടിയാണ് ഇഷ്ടപ്പെട്ടു. നല്ല കുടുങ്ങാണ് കേട്ടോ. ഗ്ലാസ്സൊക്കെ വെട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മളിവിടെ എന്തൊക്കെ ബ്രോക്കൺ ചെയ്ത് പൊട്ടിച്ചിട്ടല്ലേ കൊടുത്തത്. എല്ലാം മാറ്റി മാസാക്കി എൻ്റെ ഒരു ഇതിവിടെ കഥയോടെ. അതെന്താ അവിടെ കിഡിലാക്കി വെച്ചിരിക്കുകയാണ്. കിഡിലോന്ന് പറഞ്ഞാൽ കിഡിലോസ് സാധനം. അവർ തൊലച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു ഇവർ തൊലയ്ക്കുകയോ ഇല്ലേ. ഇപ്പോൾ മനസ്സിലായി. പൈസ അണ്ണാച്ച് കൊടുത്തോളൂ. അവിടെ പൊട്ടി കിടക്കുന്നത്. അയ്യോ, തട്ടല്ലേ. നമുക്ക് ഈ വണ്ടി കൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കാം. ഇങ്ങേര് എന്തോ ഒരു വലിയ സംഭവമാണ്. എനിക്ക് ഡൗട്ടുണ്ട് ഇങ്ങേരെ. അപ്പോൾ അതൊക്കെ വണ്ടി കൊടുക്കും. അപ്പോൾ ഇത് കാണാനും പറ്റുമല്ലോ സ്ക്രീന്. നൈസായിട്ട് പോകണം കേട്ടോ വണ്ടി. ഇതിൻ്റെ അകം നോക്ക്. നൈസ്. ലംബോർഗിനി ആണല്ലോ. സ്റ്റേഷനിൽ ചെന്നിട്ട് കാണിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ഒതുക്കിയിരിക്കുകയാണ്. സാറിൻ്റെ അടുത്ത് പറയാൻ വന്നിരിക്കുകയാണ് നമ്മൾ വണ്ടി കൂടെ കൊണ്ടിട്ടെന്ന്. പൈസ തരാമെന്നാണ് പറഞ്ഞിരിക്കണേ. തന്നില്ലെങ്കിൽ കണ്ടായിരിക്കണം ആയുധങ്ങൾ. AK തൊട്ട് പീരങ്കി വരെ ഉണ്ട്. പൊട്ടിക്ക് ഞാൻ തല നോക്കി. എൻ്റെ അടുത്ത് അങ്ങേരെ കളി. ഇവിടെ കയറട്ടെ ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവം ഇങ്ങനെയൊരു പറയാണ്. ഇങ്ങേരെ അവിടെ ഒരു വില്ലയുണ്ട്. അതായത് ഇവിടെ അടുത്തൊരു ചെറിയൊരു വീടൊക്കെ വെച്ച് അവിടെയാണ് ഇങ്ങേരെ താമസം, ഈ പോലീസുകാരുടെ. അപ്പം അവിടെ കൊണ്ട് ഈ വണ്ടി ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തോ ഒരു ചീഞ്ഞ നാറുന്നുണ്ട് കാര്യമായിട്ട്. ഇങ്ങേരിവിടെ ഏതെങ്കിലും പോലീസുകാർ ഇത് കണ്ടോയെന്ന് ചോദിച്ചു. ഇവിടെ കൊണ്ടിടണതും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇങ്ങനെ സംസാരിക്കണം ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. ആരെങ്കിലും ശ്രദ്ധിക്കണമായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഡൗട്ടുണ്ട്. അതോ കാണാനാണ് അത് തന്നെ. ഇവിടെ വണ്ടികളെന്തൊക്കെ ഒതുക്കിയിട്ടിരിക്കുന്നൊക്കെയാണ് പറഞ്ഞത്. ഇതില്ലെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൊണ്ടിടാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എവിടെയെങ്കിലും ഒരു ബിൽഡിങ്ങിൻ്റെ ഇടമാണ്. ഇവിടെ നോക്കാം. ഇവിടെ അല്ല ഇവിടെ ഇടാൻ പറ്റൂലെന്ന് പറയാം. സാറിൻ്റെ അടുത്ത് വിളിച്ച് പറയട്ടെ ഗൈസ്. അപ്പം നമ്മൾ സാറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങേര് പറഞ്ഞ് ശരി, അവിടെ ചെറിയൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് നിങ്ങൾ കൊണ്ടിടാൻ പറഞ്ഞ് ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് വണ്ടി വിടാം. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നോക്കാൻ പോകുന്നില്ല. നമ്മളെ ചോദ്യം ചെയ്യാൻ വന്നാൽ നമ്മൾ
പറയും. പോലീസ് ആരെങ്കിലും വന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയും. അങ്ങേർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എനിക്ക് ചെറിയൊരു ഡൗട്ടുള്ള കാര്യം അങ്ങേർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഗൈസ് അപ്പോൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് എടുക്കണം. ചേച്ചി ഒന്ന് മാറിയില്ലേ? ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് എടുത്ത് കയറുമ്പോൾ ഇവിടെ എങ്ങോണ്ട് എൻ്റെ മോന് ഇതെന്തെന്ന് 3 കാറുകൾ ചെയ്തിരിക്കണമൊക്കെ എല്ലാം ലംബോർഗിനിയാണ് ഗൈസ്. ഒന്ന് മിനിങ്ങും കത്താണ് ഗൈസ്. അപ്പം ഇങ്ങേർക്ക് ഇതൊരു കാറ് കളക്ഷൻ തന്നെ. അതിൽ 4ാമത്തെ വണ്ടിയാണ് ഗൈസ് ഇത്. കണ്ട കുളഞ്ഞ് ഇത് ഞാൻ തന്നെ ചെയ്യേണ്ടി വരില്ല എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇങ്ങേര് ഇത് എന്തിനായിരിക്കും കളക്ഷൻ ചെയ്യണേ? അയ്യോ, ചെറിയൊരു ഡൗട്ടുണ്ട് ഗൈസ്. ഇത് കുറേ ഉണ്ട്. ബ്ലാക്ക് കിടക്കണം ഗൈസ്. പക്ഷെ എന്താ ബ്ലാക്ക് സീന് റെഡ്, പിന്നെ ഒരുമാതിരി മിനിയും കത്തണത്. അതിൻ്റെ അപ്പുറം ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന മഞ്ഞ്. കൊള്ളാം കേട്ടോ ഇങ്ങേര്. ഒതുക്കി കറക്റ്റ് അല്ലേ? ഓ, ഇനി സ്റ്റേഷനിൽ ചെന്ന് പറയണമല്ല. ഞാൻ വണ്ടി ഇവൻ്റെ അടുത്ത് കൊണ്ടുവരാം. അഭിഷേക് അവൻ്റെ അടുത്ത് വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു ഗൈസ്. അപ്പം അവൻ കൊണ്ടുവരും. ഗൈസ് അപ്പോൾ നമ്മൾ വണ്ടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മളിത് എടുത്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോകാം. പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിരുന്നല്ലേ? ഓക്കെ പക്ഷേ സാറിൻ്റെ നമ്പറിൽ വിളിച്ച് പറയാമായിരുന്നു വെറുതെ. അല്ല, നമ്മളാ വണ്ടി ഇവിടെയാണല്ലോ കിടക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞിട്ട് വരാം ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന്. അയ്യ, ആരും നോക്കണ്ട. ചെറുതായിട്ടൊന്ന് കാല് തന്നെയതാണ്. ആരും കണ്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങളും കണ്ടിട്ടില്ലേ? ഗൈസ് അപ്പം അങ്ങേര് പറഞ്ഞ് ഗുഡ് ജോബ് എന്നൊക്കെ പറഞ്ഞ് കിടിലാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇനിയും വിളിപ്പിക്കും വരണമെന്ന് പറഞ്ഞ് ഗൈസ്. അപ്പം ഇത്രയുള്ള നമ്മളെ വീഡിയോ ഗൈസ്. അപ്പം ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിൽ പോകുന്നതാണ് ലാസ്റ്റ്. ഇതോടെ നമ്മളെ വീഡിയോ തീർന്നിരിക്കുന്നു ഗൈസ്. ഇതിനെ ചിലപ്പോൾ എപ്പിസോഡ് 2 എപ്പിസോഡ് 3 കാണും ഗൈസ്. ഹെൽമെറ്റ് എടുത്തിട്ടാ പോട്ടാ ഗൈസ്. അപ്പോൾ എപ്പിസോഡ് 2 വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഗൈസ്. കമൻറ്റിൽ പറയൂ ഗൈസ്, നമുക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ താങ്ക് യു ഫോർ വാച്ചിങ്.